കോതമംഗലം ശോഭന സ്കൂൾ ജംഗ്ഷനിൽ 3 വാഹനങ്ങൾ കൂട്ടിയിടിച്ചു. 2 കാറുകളും ഒരു ബസ്സുമാണ് ഒന്നിനു പുറകെ ഒന്നായി കൂട്ടിയിടിച്ചത്. യാത്രക്കാർക്ക് പരിക്കില്ലെങ്കിലും വാഹനങ്ങൾക്ക് കേടുപാട് സംഭവിച്ചു. വിദ്യാർത്ഥികളെ കയറ്റിയ ഓട്ടോറിക്ഷ തലനാരിഴ വ്യത്യാസത്തിലാണ് അപകടത്തിൽ നിന്നും രക്ഷപ്പെട്ടത്. മുൻപുണ്ടായിരുന്ന പോലീസ് ഡ്യൂട്ടി ഇപ്പോൾ ഇല്ലാത്തത് അപകടങ്ങൾക്ക് കാരണമാകുകയാണെന്ന് പരാതിയുണ്ട്. വിദ്യാർത്ഥികൾ സ്കൂളിലെത്തുന്ന തിരക്കേറിയ സമയത്താണ് കോതമംഗലത്തെ ശോഭന സ്കൂൾ ജംഗ്ഷനിൽ വാഹനാപകടമുണ്ടായത്. വിദ്യാർത്ഥികളുമായി സ്കൂളിലേക്ക് പോവുകയായിരുന്ന ഓട്ടോറിക്ഷയിൽ ഇടിക്കാതിരിക്കാൻ സഡൻ ബ്രേക്കിട്ട കാറിൽ പിന്നിലുണ്ടായിരുന്ന മറ്റൊരു കാർ ഇടിക്കുകയും ഈ കാറിൽ അതിന് പിന്നിലുണ്ടായിരുന്ന സ്വകാര്യ ബസ് ഇടിക്കുകയുമായിരുന്നു. 3 വാഹനങ്ങളിലെ യാത്രക്കാർക്ക് പരിക്കില്ല. എന്നാൽ കൂട്ടയിടിയിൽ വാഹനങ്ങൾക്ക് കേടുപാട് സംഭവിച്ചു. തലനാരിഴ വ്യത്യാസത്തിലാണ് വിദ്യാർത്ഥികൾ കയറിയ ഓട്ടോറിക്ഷ അപകടത്തിൽപ്പെടാതെ രക്ഷപ്പെട്ടത്. നല്ല മഴയായിരുന്നു. ഫ്രണ്ടിലൊരു സ്കൂൾ പിള്ളേരെ കൊണ്ട് ഒരു ഓട്ടോ ഒറ്റത്തിരിക്കൽ തിരിച്ചു. അപ്പോൾ അന്നേരം ഞാൻ ബ്രേക്ക് കെട്ടിയപ്പോൾ തൊട്ട് പറയുന്ന കാരനും വന്ന് എൻ്റെ വണ്ടിക്ക് ഇടിച്ചു. ആ വണ്ടിയുടെ പോലെ ബസ്സുകാരൻ വന്ന് ഇടിച്ചു. ഇവിടെ നല്ല മഴയായിരുന്നു. നല്ല ബ്ലോക്കുള്ള സമയമാണ് ഈ രാവിലെ സ്കൂൾ ടൈം. ഇവിടെ നല്ല തിരക്ക് വരുന്നത്, അതുകൊണ്ടാണ് അത് സംഭവിച്ചത്. സ്കൂളിൽ കുട്ടികൾ വരികയും പോവുകയും ചെയ്യുന്ന രാവിലെയും വൈകുന്നേരവും വലിയ തിരക്കാണ് ഇവിടെ ഉണ്ടാകുന്നത്. കുട്ടികളുമായി എത്തുന്ന വാഹനങ്ങളും റോഡിലൂടെ കടന്നുപോകുന്ന മറ്റു വാഹനങ്ങളും കൂടിയാകുമ്പോൾ ഗതാഗത തടസ്സവും ഉണ്ടാകും. നിരവധി അപകടങ്ങൾ നടന്നിട്ടുള്ള വളവ് കൂടിയാണിത്. അപകട സാധ്യത കണക്കിലെടുത്ത് വിദ്യാർത്ഥികളുടെയും വാഹനങ്ങളുടെയും സുരക്ഷയ്ക്കായി മുമ്പ് ഇവിടെ പോലീസ് ഡ്യൂട്ടിക്കുണ്ടായിരുന്നു. ഇപ്പോൾ പോലീസ് എത്താറില്ല. ഇത് വലിയ ഭീഷണിയാണെന്ന് ചൂണ്ടിക്കാണിക്കപ്പെടുന്നു. പോലീസ് ഉണ്ടായിരുന്നെങ്കിൽ വ്യാഴാഴ്ചത്തെ അപകടവും ഒഴിവാകുമായിരുന്നു. പോലീസുകാർ സമയത്തുണ്ടായിരുന്നെങ്കിൽ ആ അപകടം ചിലപ്പോൾ ഒഴിവായനെ. അപകട സമയത്തിന് ശേഷവും ഇവിടെ ട്രാഫിക്കുമായി പോലീസുകാരില്ലാത്തതുകൊണ്ട് ട്രാഫിക്കും അധികമായി. വേറെ പോലീസുകാർ സ്ഥിരം ഉണ്ടാകുന്നത് ഏറ്റവും നല്ലതായിരിക്കും. ഒരാഴ്ചയായിട്ട് പോലീസുകാരില്ല അവിടെ. ഇതും തന്നെ പോലീസുകാർ കണ്ടിട്ട് GTV ന്യൂസ് കോതമംഗലം.